എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ മാസത്തെ അവസാന ആഴ്ചയിലെ റേഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. ഈ മാസത്തെ റേഷൻ വിഹിതങ്ങളുടെ വിതരണം മെയ് 4-ാം തീയതി തുടങ്ങി. അതിൻ്റെ ഒരു വിതരണം ഇപ്പോൾ പൂർണ്ണ തോതിൽ നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ മാസത്തെ റേഷൻ വിഹിതങ്ങൾ വാങ്ങാൻ ഇനിയും ബാക്കിയുള്ളത്. പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം 2 മാസത്തെ റേഷൻ വിഹിതങ്ങളാണ് ഈ മാസം വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് ഉടനെ എല്ലാ ആളുകളും നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള ഭക്ഷ്യവിധങ്ങളെല്ലാം പോയി വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം AAY അതുപോലെ തന്നെ PHH കാർഡുകൾക്കുള്ള കേന്ദ്ര വിഹിതത്തിലെ ഗോതമ്പ് ഇല്ലാതെയായിട്ടുണ്ട്. മണ്ണെണ്ണയ്ക്ക് വില കൂടിയിട്ടുണ്ട്. 1.5 ലിറ്ററാണ് മണ്ണെണ്ണ ലഭിക്കുക. നേരത്തെ വാങ്ങിയ ആളുകൾക്കൊക്കെ ഈ മാസവും ഗോതമ്പൊക്കെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിന് ലഭിച്ചു. പക്ഷേ ഇനി ലഭിക്കില്ല. അപ്പോൾ ഇനി ലഭിക്കില്ല എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ലഭിക്കില്ല എന്നുള്ളതാണ്. റേഷൻ കാർഡിലെ വിഹിതം മാത്രമാണ് ലഭിക്കുക. അപ്പം അത്തരത്തിലുള്ള വിഹിതങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. നേരത്തെ വാങ്ങിയവർക്ക് അതുണ്ടായിരുന്നില്ല, അവർക്ക് അത് ലഭിച്ചിരുന്നു. അതുകൊണ്ട് ആ കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. മാക്സിമം നേരത്തെ പോയിട്ട് വാങ്ങാൻ ശ്രദ്ധിക്കുക. ഇത് വാങ്ങണം എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം നമുക്കറിയാം, മുൻഗണന റേഷൻ കാർഡിന് വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുകൊണ്ട് 2.5 ലക്ഷത്തോളം ആളുകളെയാണ് ഈ ഒരു അടുത്ത മാസം കൂടി ആകുമ്പോഴേക്കും മുൻഗണനാ റേഷൻ കാർഡിലേക്ക് ഉൾപ്പെടുത്തുന്നത്. അതിൽ ഒഴിവ് വന്നതുകൊണ്ടാണ് അത്തരം ആളുകളെ ഉൾപ്പെടുത്താൻ നമുക്ക് കഴിയുന്നത്. അതുകൊണ്ട് ഒഴിവ് വന്നത് എന്ന് പറയുന്നത് ഏകദേശം 1.5 ലക്ഷത്തോളം ആളുകളെ മുൻഗണന റേഷൻ കാർഡുകളായിട്ടും അവർ 3 മാസം തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാത്തത് മൂലം അവരെ മുൻഗണനാ പദവിയിൽ നിന്നും ഒഴിവാക്കിയ ഒഴിവുകളാണ്. അത്തരത്തിലുള്ള ഒഴിവുകളിലേക്കാണ് കുറേ ആളുകളെ ഉൾപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റേഷൻ വിഹിതങ്ങൾ വാങ്ങാത്തത് മൂലം നിങ്ങൾ മുൻഗണന റേഷൻ കാർഡിൽ നിന്ന് ഒഴിവാകരുത്. മഞ്ഞ പിങ്ക് നീല റേഷൻ കാർഡുള്ള ആളുകൾ ഈ കാര്യം കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ കാണുന്ന സ്ക്രീൻഷോട്ട്, അതായത് നിലവിൽ 3 മാസം തുടർച്ചയായിട്ട് വാങ്ങാത്തത് മൂലം മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കിയതിൻ്റെ കണക്കാണ്. ഓരോ ജില്ല തിരിച്ചും ഓരോ താലൂക്ക് തിരിച്ചും നമുക്കത് കാണാൻ വേണ്ടിയിട്ട് കഴിയും. സിവിൽ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇതൊന്നും വാങ്ങാതിരിക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മിക്കുന്നു. റേഷൻ സംബന്ധമായിട്ട് ഈ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പായിട്ട് അറിയിക്കാനുള്ളത്, മുൻഗണന റേഷൻ കാർഡിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ ഇപ്പോൾ ഓൺലൈനായിട്ട് സാധിക്കും. അത് അടുത്ത മാസം 30-ാം തീയതി വരെയാണ് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക. ആർക്കൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് അപേക്ഷിക്കേണ്ടത് എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. ഇതിനായിട്ട് അപേക്ഷിക്കുവാൻ വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളോ CSE കേന്ദ്രങ്ങളോ പോയി ചെയ്യുന്നതാവും നല്ലത്. കാരണം രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇനി ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ കഴിയുക, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയുന്ന വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എല്ലാ ആളുകളും ഉടൻ തന്നെ ഭക്ഷ്യവിധങ്ങളെല്ലാം പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 4 കിലോ ഗോതമ്പും 1 കിലോ പഞ്ചസാരയും 1 കിലോ ആട്ടയുമാണ് റേഷൻ കാർഡിലുള്ളത്. കേന്ദ്ര വിഹിതമായിട്ട് 4 കിലോ അരിയും ഓരോ വ്യക്തികൾക്ക് ലഭിക്കും. പിങ്ക് റേഷൻ കാർഡിന് 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും റേഷൻ കാർഡിലും കേന്ദ്രവിഹിതമായിട്ട് 4 കിലോ അരി ഓരോ വ്യക്തികൾക്കും ലഭിക്കും. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ അരി 4 രൂപ നിരക്കിലും 1 മുതൽ 4 വരെ ആട്ടയും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് 8 കിലോ അരിയാണ് ലഭിക്കുക. 10 രൂപ 90 പൈസയ്ക്ക് 4 ആട്ടയും ലഭിക്കും. ചില ജില്ലകളിലെ ചില താലൂക്കുകളിൽ മാത്രം നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് 10 കിലോ സ്പെഷ്യൽ അരി 5 രൂപ നിരക്കിലും അതുപോലെ 2 കിലോ വീതം ഗോതമ്പും ലഭിക്കും. അപ്പോൾ ആ സാധനങ്ങളെല്ലാം ഉടൻ പോയിട്ട് വാങ്ങണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.